സബ് ഈ വണ്ടിയിൽ വേണമെന്ന് ഇനി കസ്റ്റമർ പറയില്ല. അമ്മാതിരി പെർഫോമൻസ് ആണ് കേട്ടാ. ഇതാണ് അതിന്റെ പെർഫോമൻസ് കേട്ടാ. ഒരു രക്ഷയില്ലാത്ത 2022 മോഡല് ബലേനോ ബേസ് മോഡൽ എടുത്താൽ എങ്ങനെയെല്ലാം അത് മോഡിഫൈ ചെയ്യാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂട്ടാ. അപ്പോൾ നമ്മുടെ ബലേനോടുത്ത ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നല്ല അടിപൊളി പെർഫോമൻസ് ആണ് കേട്ടോ. നമുക്കിനി സ്പീക്കർ സിസ്റ്റം സെലക്ട് ചെയ്യണമെങ്കിൽ റോക്ക് ബോർഡ് തന്നെ സെലക്ട് ചെയ്തോ. നല്ല കിട്ടുന്ന പെർഫോമൻസാണ്. നിങ്ങൾക്കത് ഹെഡ്ഫോൺ വെച്ച് കേട്ടാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അടിപൊളി കാറ് ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്കതിൽ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. 4 ഡോറിൽ സ്പീക്കർ സിസ്റ്റം, അതെങ്ങനെയുള്ള സ്പീക്കർ സിസ്റ്റം ആണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു cartechsr മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയ ബലേനോയിൽ തന്നെയാണ് കേട്ടോ ഇന്ന് വർക്ക്. ബേസ് മോഡൽ ബലേനയാണ്. അപ്പോൾ ആ ബലേനോയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു ഒരുപാട് പേർക്ക് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. ഒരു ബലേന എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അത് മോഡിഫൈ ചെയ്യാം, LXi എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാം നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ബലേനോയിൽ ചെയ്യാൻ പോകുന്നത് 4 ഡോറിൽ റോക്ക്ഫോർഡിൻ്റെ പ്രൈം എന്ന് പറഞ്ഞ സീരീസ് നമ്മളൊരു സ്പീക്കേഴ്സാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. കൂടാതെ ബ്ലൂ സ്റ്റാറിൻ്റെ നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ AHD ക്യാമറ നമ്മൾ ഇന്ന് ഈ വണ്ടിയിൽ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. കൂടാതെ മനോഹരമായ കസ്റ്റമർ പറഞ്ഞൊക്കെ സെലക്ട് ചെയ്ത് എടുത്തു കൊണ്ടുവന്ന ഒരു മോഡൽ സീറ്റ് കവറും ഇന്ന് ഈ വണ്ടിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ 4 ഡോറിലും റോക്ക്ഫോർഡിൻ്റെ സ്പീക്കേഴ്സ് നമ്മൾ പ്രൈം എന്ന് പറഞ്ഞ സീരീസ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വയർ കട്ടിങ്ങോ അങ്ങനെയുള്ള വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് ചെയ്യാൻ പോകുന്ന ബ്ലൂ സ്റ്റാറിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് കേട്ടോ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. കൂടാതെ നമുക്കിതിന് 1 ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം നമുക്കിതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സിന് പേടിക്കേണ്ട കാര്യമില്ല. റിപ്പയർ ചെയ്ത് തരും, 15 ദിവസം കഴിഞ്ഞ് വരുമോ അങ്ങനെയൊന്നും പറയേണ്ട കാര്യം നമുക്കിതിന് വരുന്നില്ല. ഇത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ് കൊടുക്കും. ഇതൊരു ഓഫർ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ബെസ്റ്റ് പ്രൈസിനാണ് ഇതിൻ്റെ ക്യാമറയും അതുപോലെ തന്നെ സ്ക്രീനും പാനലും വയറിങ്ങും ഫിറ്റിംഗ് അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരെ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. ടൈം എന്ന് പറഞ്ഞ സീരീസ് റോക്ക്ഫോർഡിൻ്റെ 160 വാട്ട്സിൻ്റെ സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബലേനോയിൽ 4 ഡോറിലും നമ്മൾ ഈ സ്പീക്കേഴ്സ് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്യുന്നത് കേട്ടോ. ഈ സ്പീക്കർ സിസ്റ്റം നല്ല വർക്കിംഗ് ആയിരിക്കും. സാധാരണഗതിയിൽ ഒരു സബ് വൂഫറിൻ്റെ അതേപോലെയുള്ള ഒരു നല്ല ബേസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ റോക്ക്ഫോർഡിൻ്റെ സിസ്റ്റം ഇന്ന് ഈ വണ്ടിയിലേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വർക്കുകളെല്ലാം ചെയ്ത് ഫിറ്റിങ്സ് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയും പിക്ചർ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫ്രണ്ടിലത്തെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് ഡോറിലേക്ക് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അത് 3-വേ സ്പീക്കർ സിസ്റ്റമാണ് നമുക്ക് ഈ വരുന്നത്. റോക്ക്ഫോർഡിൻ്റെ പ്രൈം സീരീസ് 3-വേ സ്പീക്കർ സിസ്റ്റമാണ്. കൂടാതെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. പാനലും കാര്യങ്ങളെല്ലാം ഇനി ഫ്രെയിമും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് നമുക്ക് ഫിറ്റ് ചെയ്യണം. കൂടാതെ നമുക്കിതിൻ്റെ സീറ്റ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. ബാക്ക് ഡോറുള്ള സ്പീക്കർ സിസ്റ്റം നമ്മൾ ഫിറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് അതിൻ്റെ വർക്കിംഗ് ക്വാളിറ്റി, റിവേഴ്സ് ക്യാമറയുടെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് 2022 മോഡൽ ഏറ്റവും പുതിയ ബലേനോ ആണ്. അപ്പോൾ നമ്മുടെ 4 ഡോറിലെയും സ്പീക്കർ സിസ്റ്റം നമ്മുടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞുകൂടാ. ഇനി ഡോർ പാഡുകളെല്ലാം നമ്മളിത് പഴയതുപോലെ തന്നെ തിരിച്ച് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറയുടെ ഇത് HD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ബലേനോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പെർഫോമൻസിനാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോക്ക്ഫോർഡിൻ്റെ സ്പീക്കറിൻ്റെ വർക്കിംഗ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അത് തന്നെ എടുക്കും. ഇത്രയ്ക്കും പവറാണ്. ഒരു സബ് വൂഫറിൻ്റെ ആവശ്യം നമ്മുടെ വണ്ടിയിൽ വരുന്നില്ല കേട്ടോ. ഹെഡ്ഫോൺ വെച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പെർഫോമൻസ് കൃത്യമായിട്ട് കിട്ടും.
ഈ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഹെഡ്ഫോൺ വെച്ച് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് പെർഫോമൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. റോക്ക്ഫോർഡ് അടിപൊളി സാധനമാണ്. With their nails done. ഇനി നമുക്ക് അതിൻ്റെ ടച്ചിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നല്ല സെൻസിറ്റീവ് ഉള്ള ഒരു ടച്ച് സ്ക്രീനാണ് നമുക്ക് ഈ വരുന്നത്. ഇത് 216 ആണ് കേട്ടോ നമുക്കിത് വരുന്നത്. കൂടാതെ നമുക്ക് ഇതിൻ്റെ റിവേഴ്സ് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് HD ക്യാമറയാണ്. നല്ല ഹൈ ക്വാളിറ്റി HD ഓപ്ഷനിലാണ് നമ്മുടെ ഈ ക്യാമറ അതൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് സീറ്റ് കവറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്ന് കാണാം കേട്ടോ. ഇത് കസ്റ്റമർ കൊണ്ടുവന്ന ഒരു പുതിയ മോഡൽ സീറ്റ് കവറാണ്. അവർ കാണിച്ചു തന്ന അതേ പാറ്റേണിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ സീറ്റ് കവറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കാറിൽ കയറ്റി നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതേ നല്ല ഷേപ്പിങ്ങിലെല്ലാം കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് വർക്ക് നമ്മുടെ ഏകദേശം ബാക്ക് സീറ്റൊക്കെ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിലെ സീറ്റാണ് നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഡയമണ്ട് കട്ടിംഗ് ഒക്കെ കൊടുത്തത് ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ ഒരു സിൽവർ ട്യൂബ് ലൈനൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ സീറ്റ് കവർ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കത് ഫ്രണ്ട് സീറ്റുകളൊക്കെ നമുക്കിവിടെ റെഡിയാണ്. നമ്മളത് ഫിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടിയിലേക്ക് വേണമെന്ന് കസ്റ്റമർ പറയില്ല കേട്ടോ. അമ്മാതിരി ഒരു പെർഫോമൻസ് ആണ് നമ്മുടെ ഈ ബലാനോയിൽ നമുക്ക് ഇപ്പോൾ കിട്ടിയത്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റോക്ക്ഫോർഡിൻ്റെ സ്പീക്കർ സിസ്റ്റം അതുപോലെ തന്നെ ബ്ലൂ സ്റ്റാറിൻ്റെ ഈ സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ ബൈ ബൈ.